ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മൾ കുറച്ച് പുതിയ മോൺസ്റ്റർ ഫിഷസിനെ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവരെ കുറിച്ചാണ്. അപ്പോൾ എന്തായാലും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു ചാനൽ ആയിട്ട് കാണാൻ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവണം എന്തായാലും ലൈക്ക് ചെയ്യണം, യൂസ്ഫുൾ ആയിട്ട് തോന്നാലും ഒന്ന് ഷെയർ ചെയ്യണം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ കേസ് അങ്ങനെ പതിപോലെ തന്നെ രാവിലെ ഞാനും എന്തെങ്കിലും കൂടി നമ്മളെ മോൺസ്റ്റർ എടുക്കാൻ വേണ്ടിയിട്ട് കഴിഞ്ഞ വീഡിയോയിലുണ്ടായിരുന്നില്ല, നമ്മളെ ഫ്രണ്ടിൻ്റെ ഫാമിലേക്കാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ബാക്കി അവിടെ എത്തിയിട്ട് നമുക്ക് കാണാൻ വിശേഷങ്ങളൊക്കെ. അപ്പോൾ ഗൈസ് അങ്ങനെ അവിടെ എത്തിയപ്പോൾ നല്ല മഴയായിരുന്നു കേട്ടോ. അപ്പം അവരെ നമുക്ക് വേണ്ടിയിട്ട് ഈ ഒരു മോൺസ്റ്റേഴ്സിനൊക്കെ സെറ്റ് ചെയ്ത് തരുന്നത് അവൻ്റെ കോൺടാക്ട്സ് വെച്ചിട്ട് ഇങ്ങനെ നല്ല നല്ല റേറ്റ്സിന് നമുക്ക് സെറ്റ് ചെയ്ത് തരുന്നതാണ്. അപ്പോൾ രാവിലെ തന്നെ മഴയൊക്കെ ഉണ്ട്, നമുക്ക് പാക്ക് ചെയ്ത് തരാണ്. അപ്പോൾ കുഴപ്പമില്ല, നമ്മളെടുക്കാൻ പോകുന്നത് അലിഗേറ്റർ കാറാണ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ സ്പോട്ടഡ് കാറിന് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വെറൈറ്റി പോലെ അലിഗേറ്റർ കാറിന് എടുത്താണ്. അപ്പം കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ സ്പോട്ടഡ് കാറിന് എടുത്തത് പറ്റിക്കപ്പെട്ടാണ് കേട്ടോ. സംഭവം എന്താ വെച്ചാൽ നമ്മൾ അലിഗേറ്ററാന്ന് വെച്ചിട്ടാണ് എടുത്തത്, പക്ഷേ വലുതായി വന്നപ്പം അത് സ്പോട്ടഡായി. അപ്പോൾ ഇത് നമ്മൾ കൺഫേം ആക്കിയിട്ട് തന്നെ അത്യാവശ്യം ടൈം എടുത്ത് അതിനെപ്പറ്റി പഠിച്ചിട്ടാണ് എടുത്തത്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ 3 അലിഗേറ്റർ കാറിനാണ് വാങ്ങുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും നമ്മളെ ചിക്കന്മാരൊക്കെ പാക്ക് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ ഈ ഒരു അലിഗേറ്റർ കാറിന് വാങ്ങുന്നതിന് മുന്നേ ഇതിനെപ്പറ്റി പഠിക്കുക, എന്നിട്ട് മാത്രം വാങ്ങുക. പിന്നെ അതുപോലെ തന്നെ ഇത് പെട്ടെന്ന് സൈസ് വെക്കുന്ന ഒരു മീനാണ്. അതുപോലെ തന്നെ മോൺസ്റ്ററാണ്. ഇവർക്ക് നല്ല ഫീഡ് കൊടുത്താൽ ഇവർ പെട്ടെന്ന് വളരുന്ന ഒരു മീനാണ്. അതുപോലെ തന്നെ ഇവർ മാസീവ് ആയിട്ടുള്ള ഒരു സൈസിലാണ് വരിക. നമ്മൾ ഇതേപോലെ തന്നെ ഈ ഒരു സൈസിൽ സ്പോട്ടഡ് കാർ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിപ്പോൾ അറൗണ്ട് ഒരു മാസം ആവുന്നുള്ളൂ. അപ്പോഴത്തേക്ക് ഒരു 7 ഇഞ്ച് സൈസായിട്ടുണ്ട്. അപ്പം അലിഗേറ്റർ കാറിന് ആദ്യമുള്ളൊരു ഡ്രീമായിരുന്നു, പക്ഷെ നമുക്ക് കിട്ടിയത് സ്പോട്ടഡ് ആയിരുന്നു. അപ്പം അങ്ങനെ ഫൈനലി നമ്മളൊരു 3 അലിഗേറ്റർ കാറിനെ തന്നെ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവർ നല്ല രീതിയിൽ നമ്മൾ സ്പോട്ടഡിനെ പോലെ തന്നെ വലുതാക്കി എടുക്കണം. ഈ അലിഗേറ്റർ കാർസ് പെട്ടെന്ന് നല്ല രീതിയിൽ സൈസ് വെക്കുന്നൊരു മീനാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഇവരെ പാക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ വീട്ടിലേക്ക് പോകാം. അതിന് മുന്നേ കുറച്ച് കാർപ്പിനെ കാണാം നമുക്ക്. അപ്പോൾ ഇത് അവിടെയുള്ള കാർപ്പാണ് കേട്ടോ, അടിപൊളി കാർപ്പാണ്. അപ്പോൾ നമ്മളും ഇവൻ്റെ അടുത്ത് നിന്നാണ് കാർപ്പിനെ ബിഗ് സൈസ് ഒക്കെ എടുക്കുന്നത്. അപ്പോൾ വലിയ വലിയ സൈസുള്ള നല്ല നല്ല കാർപ്പിനെ ഇവ ഇങ്ങനെ കളക്ട് ചെയ്യും. അപ്പോൾ ഞാൻ ഇവൻ്റെ അടുത്ത് നിന്ന് ഇങ്ങനെ മെല്ലെ മെല്ലെ നൈസായിട്ട് എടുക്കുന്നതാണ്. അപ്പം നല്ലൊരു ഫ്രണ്ടാണ് കേട്ടോ, നമുക്ക് നല്ല രീതിയിൽ എല്ലാം അറേഞ്ച് ചെയ്ത് തരും. അങ്ങനെ ഒരു ബുദ്ധിമുട്ടൊന്നും പറയില്ല. അപ്പോൾ ഒക്കെ കറക്റ്റായിട്ട് തന്നെ നമുക്ക് സെറ്റ് ചെയ്ത് തരുന്നുണ്ട്. നല്ലൊരു ഫ്രണ്ടാണ്. ബേസിക്കലി ഇവൻ്റെ അടുത്ത് നമ്മൾ എഡിബിൾ ഫിഷസൊക്കെയാണ് കൂടുതലായിട്ടുള്ളത്. അപ്പം ഓർണമെൻ്റൽ ഫിഷസും ഉണ്ട്, പക്ഷേ ഇവരെ എഡിബിൾ ഫിഷസിൻ്റെ മുകളിലാണ് മെയിനായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. അപ്പോൾ നല്ലൊരു വിഷ്വൽസൊക്കെ ഞാൻ കാണിച്ചു തരുന്നുണ്ട് ഇവരെ ഫാമിലെ. അപ്പോൾ കാർപ്പ് എന്തായാലും അടിപൊളിയാണ്. നമുക്കിങ്ങനെ ഇതിനെ കാണുമ്പോൾ ഭയങ്കര ഒരു ഒരു ഹാപ്പിനെസ് ആണ്. നമ്മളെ കോഴിപ്പോണ്ടിലേക്ക് പുതിയത് കാർപ്പിനൊക്കെ അപ്ഡേറ്റ് ചെയ്യണം. അപ്പം നമ്മളെന്തായാലും നല്ല നല്ല കളക്ഷൻസ് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും സെറ്റ് ചെയ്യും. അപ്പോൾ എന്തായാലും വെയിറ്റ് ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇങ്ങനെ സാവധാനം ഓരോ നല്ല നല്ല കോഴിക്കാർപ്പിനെ കിട്ടുമ്പം കളക്ട് ചെയ്ത് ഇങ്ങനെ വലിയൊരു സൈസാക്കി എടുക്കണം. അപ്പോൾ ഇവിടുന്ന് കുറച്ച് ചെറിയ സൈസ് കാർപ്പിനെയും കൂടി നമ്മൾ കളക്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് പീസ് ഉള്ളായിരുന്നു, അത് നമ്മൾ വീട്ടിലേക്ക് എടുത്തിട്ടുണ്ട്. വീരേട്ടാ നോക്കി അപ്പോൾ ഇതൊക്കെ കണ്ടില്ലേ, കോഴിക്കാർപ്പ് ശരിക്കും വേറെ ലെവലാണ്. അങ്ങനെ ഇതൊക്കെ കണ്ടിട്ടാണ് ശരിക്കും എനിക്ക് ഈ ഒരു കാർപ്പിനോടുള്ളൊരു റങ്ക് കുടുങ്ങിയത്. അപ്പോൾ ഇവൻ്റെ അടുത്ത് പോകുമ്പം ഇങ്ങനെ കാർപ്പിന് ഇങ്ങനെ ഇടയ്ക്ക് ഫീഡ് ചെയ്യും. അപ്പോൾ നല്ല നല്ല കളക്ഷൻസ് വരെ ഇങ്ങനെ അപ്ഡേറ്റ് ചെയ്യുമ്പം അങ്ങനെ ഒരു ലൈക്ക് കുടുങ്ങിയിട്ടാണ് നമ്മളും കോഴിക്കാർപ്പിൻ്റെ ഒരു ഫീൽഡിലേക്ക് അല്ലെങ്കിൽ ആ ഒരു ടേസ്റ്റിലേക്ക് വന്നത്. അപ്പോൾ നല്ല രസമാണ് എന്തായാലും കോഴിക്കാർപ്പ്. അപ്പോൾ കൂടുതൽ വിഷ്വൽസ് നമ്മൾ ഓരോ വീഡിയോയിൽ ഇങ്ങനെ കാണിക്കുന്നുണ്ട് പുതിയ അപ്ഡേഷൻസ് ഒക്കെ വരുമ്പം. അപ്പോൾ നമ്മളെ ഓസ്കലേറ്റ്സ് നമ്മളെ ഫിഷ് ഫാമിലും എല്ലാ ഫിഷസിൻ്റെ സെയിലും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഇൻസ്റ്റാഗ്രാം പേജായ ഓസ്കലേറ്റ്സ് ഒന്ന് ചെക്ക് ചെയ്യുക, ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്. അതിൻ്റെ നിങ്ങൾക്ക് ആവശ്യമുള്ള എൻക്വയറി ഒന്ന് മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ നമ്മളിവിടുത്തെ പർച്ചേസ് കഴിഞ്ഞ് നമുക്ക് നേരെ വീട്ടിലേക്ക് പോകാം. അങ്ങനെ നമ്മൾ വീട്ടിലെത്തി നമുക്ക് ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെ ടാങ്കിലേക്ക് ഒന്ന് ഇറക്കി വെച്ച് കൊടുക്കുക. അപ്പോൾ അതിന് വേണ്ടി നമുക്ക് നമ്മൾ ആദ്യത്തെ ഗാറിന് കാണണ്ടേ, നമ്മളെ സ്പോട്ടഡ് ഗാർ നല്ല സ്പോട്ട്സൊക്കെ തെളിഞ്ഞ് വന്ന് അത്യാവശ്യം നല്ല സൈസായിട്ടുണ്ട്. നമ്മൾ 4 ഇഞ്ച് സൈസിലെടുത്ത ഒരു ബേബി ഗാറായിരുന്നു. അപ്പോൾ കുഴപ്പമില്ല, ഒരു 7 ഇഞ്ച് സൈസായിട്ടുണ്ട്. നല്ല രീതിയിൽ സ്പോട്ട്സൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ഇവന് നമ്മൾ കൊടുക്കുന്നത് ഫീഡിങ് ഗോൾഡ്, ചെമ്മീൻ, അതുപോലെ തന്നെ ചെറിയ ചെറിയ മീനുകൾ. അപ്പോൾ ഇതൊക്കെയാണ് ഇവൻ്റെ മെയിനായിട്ടുള്ള ഫുഡ്. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല അലിഗേറ്റർ ഗാർ അല്ലെങ്കിൽ ഗാറൊക്കെ പെട്ടെന്ന് സൈസ് വയ്ക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഒരിക്കലും ഒരു ബിഗിനറിന് ഈ ഒരു അലിഗേറ്റർ ഗാറിനെ ഒരു മോൺസ്റ്റർ ഫിഷിനെ വളർത്തുന്ന രീതിയിൽ അലിഗേറ്റർ
ഗാർ നമുക്ക് അങ്ങനെ വളർത്താൻ ഞാൻ സജസ്റ്റ് ചെയ്യില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ പെട്ടെന്ന് സൈസ് വയ്ക്കുന്നൊരു മീനാണ്. നല്ല രീതിയിൽ നമ്മൾ ടാങ്ക് സ്പേസ് പ്രൊവൈഡ് ചെയ്താൽ മാത്രമേ നമുക്ക് ഇവരെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റൂ. അപ്പോൾ ഇവർ പെട്ടെന്ന് ഗ്രോത്ത് കാണിക്കും. അതുപോലെ തന്നെ ഈ ഒരു അലിഗേറ്റർ ഗാറിനെ നമ്മൾ വളർത്തി ഇപ്പോൾ നമ്മൾ ടാങ്കിൽ കൊള്ളാതായി കഴിഞ്ഞാൽ ഒരു പുറത്തേക്കുള്ളൊരു സോഴ്സിൽ ഇപ്പോൾ ഇങ്ങനെ പാടങ്ങളിലോ വയലിലോ അല്ലെങ്കിൽ പുഴയിലൊക്കെ എത്തിക്കഴിഞ്ഞാൽ അവിടെയുള്ള കംപ്ലീറ്റ് ആയിട്ടുള്ള മീനുകളെ ഇവർ സാവധാനം കഴിക്കും. അത് വലിയൊരു പ്രശ്നം ഉണ്ടാക്കും. അവർ നല്ലൊരു മോൺസ്റ്റർ ഫിഷ് തന്നെയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാൻ പറ്റുമെങ്കിൽ അല്ലെങ്കിൽ വളർത്താനുള്ള കപ്പാസിറ്റി നമുക്ക് ഉണ്ടെങ്കിൽ മാത്രം ഈ ഒരു ഗാറിനെ നമുക്ക് വാങ്ങാം. അല്ലെങ്കിൽ ജസ്റ്റ് സ്കിപ്പ് ചെയ്യുക ഒരു ഡ്രീം. അടുത്ത് നമുക്ക് വാങ്ങിയ അലിഗേറ്റർ ഗാർസിനൊക്കെ നമ്മൾ ടാങ്കിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യുക. അപ്പോൾ ഈ ഒരു റബ്ബറൊക്കെ അയച്ച് നമുക്ക് എന്തായാലും വാട്ടർ ടെമ്പറേച്ചറൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാനുള്ളൂ. ഇനി നമുക്ക് മെല്ലെ ഗാറിന് നമുക്ക് അതിലേക്ക് റിലീസ് ചെയ്ത് തുടങ്ങാം. അപ്പോൾ അലിഗേറ്റർ ഗാർ കുറേ കാലത്തെ ഒരു ആഗ്രഹമായിരുന്നു, പക്ഷെ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഫൈനലി സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മളെ ബേബി ഗാറ്. നല്ല അടിപൊളിയാണ് കേട്ടോ. ഈ അലിഗേറ്റർ ഗാറിനെ, സ്പോട്ടഡ് ഗാറിനെ, ഫ്ലോറിഡ ഗാറിനൊക്കെ തിരിച്ചറിയാൻ എങ്ങനെ എനിക്കറിയില്ല. അത് നമ്മളൊരു ഫ്രണ്ട് പറഞ്ഞു തന്നുള്ള അറിവുകൊണ്ട് മാത്രമാണ്. ഇനിയിപ്പോൾ ഇതും സ്പോട്ടഡ് ആവുമെന്ന് അറിയില്ല കേട്ടോ. അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ അറിയുന്ന ആൾക്കാരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ അലിഗേറ്റർ ഗാറിൻ്റെ പല്ല് വലയിൽ കുടുങ്ങിപ്പോയതാണ്, അതുകൊണ്ട് അങ്ങനെ ഹാങ് ആയിപ്പോയത്. അപ്പോൾ എന്തായാലും നമ്മൾ റിലീസ് ചെയ്തിട്ടുണ്ട് ഗാറിനെ. അപ്പോൾ ഗാറ് നല്ല അടിപൊളിയായിട്ട് തന്നെ സെറ്റായിട്ടുണ്ട്, ഒരു പ്രശ്നവുമില്ല, ഹെൽത്തൊക്കെ ഓക്കെയാണ്. അപ്പോൾ ബാക്കി അപ്ഡേഷൻസ് നമ്മൾ കാണിക്കാം. അപ്പോൾ അടുത്ത് നമ്മളെ വീട്ടിൽ വന്നിട്ട് നമ്മളെ അടുത്തുണ്ടായിരുന്ന കുറച്ച് കാർപ്പ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ മിൽക്കി വൈറ്റും പിന്നെ കുറച്ച് ജാപ്പനീസ് കോയും കൂടിയാണ് എടുത്തത്. അപ്പോൾ ഇവരെന്തായാലും നമുക്ക് കോഴി പോണ്ടിലേക്ക് റിലീസ് ചെയ്യാം. കോഴി പോണ്ട് എന്ന് പറഞ്ഞാൽ അധികം പോണ്ടൊന്നായില്ല, ചെറിയ രീതിയിൽ നമ്മളിങ്ങനെ കളക്ഷൻ ചെയ്യുമ്പോൾ ഇട്ട് വെക്കുന്ന ചെറിയൊരു പോണ്ട്. അപ്പോൾ എന്തായാലും നല്ല നല്ല കളക്ഷൻസ് നമ്മൾ അപ്ഡേറ്റ് ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മൾ ഇതേപോലെ തന്നെ കുറച്ചായിട്ട് ഓരോ കാർപ്പിനൊക്കെ ഇങ്ങനെ എടുത്ത് സെറ്റ് ചെയ്ത് വരുന്നുണ്ട്. അപ്പോൾ നല്ല നല്ല പ്രിൻസ് കാണുമ്പോൾ എടുക്കുന്നതാണ്. അപ്പോൾ കുഴപ്പമൊന്നുമില്ല, അടിപൊളിയാണ്. നമുക്ക് സാവധാനം നമുക്ക് നല്ലൊരു പോണ്ട് ക്രിയേറ്റ് ചെയ്യണം, നല്ല അടിപൊളിയായിട്ട് തന്നെ സെറ്റ് ചെയ്യണം അതൊക്കെ. അപ്പോൾ നമ്മളെ പുതിയ വിശേഷങ്ങൾ എത്ര ഉള്ളൂ. കാർപ്പിന് എടുത്തിട്ടുണ്ട്, പുതിയ അലിഗേറ്റർ ഗാർ 3 എണ്ണത്തിന് എടുത്തിട്ടുണ്ട്. അപ്പോൾ കേസത്തെ വീഡിയോ എനിക്ക് ഇഷ്ടമായിരുന്നു വിചാരിക്കുന്നു. അപ്പോൾ ഒരു പുതിയൊരു മോൺസ്റ്ററും കൂടി നമ്മൾ വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ അടുത്ത് തന്നെ വരും. അപ്പോൾ എന്തായാലും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഒരു നല്ലൊരു വീഡിയോ പിന്നെ ദിവസം കാണാം. അതിലേക്കും ബൈ.